സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ രണ്ട് പ്രധാന വിവരണങ്ങളുണ്ട്. ഒന്ന് ലിഡിയായുടെ മാനസാന്തരം, മറ്റൊന്ന് ഒരു ദുരാത്മാവിനെ കൊണ്ട് പ്രവചനം നടത്തിയിരുന്ന പെൺകുട്ടിയുടെയും. പെൺകുട്ടി ശ്രീഹന്മാരെ കണ്ടപ്പോൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇവർ അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരാണ്, അവർ നിങ്ങൾക്ക് രക്ഷയുടെ മാർഗം പ്രവചിച്ചു തരുന്നുവെന്ന്. പൗലോസ് ഈ ദുരാത്മാവിനെ ശാസിക്കുകയും അതിനെ ഉടൻ തന്നെ ഉച്ചാടനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിയെ ഉപജീവന മാർഗമായി കണ്ടിരുന്ന അവളുടെ യജമാനന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പൗലോസിനെയും സീലാസിനെയും മർദ്ദിച്ച് ന്യായാധിപ സംഘത്തിന് മുൻപിൽ ഹാജരാക്കുന്നു. രണ്ട് ആരോപണങ്ങളാണ് അവർക്കെതിരെ ഉയർത്തപ്പെടുന്നത്. ഒന്ന്, അവർ യഹൂദരാണ് എന്ന്. രണ്ട്, അവർ റോമിന്റെ അംഗീകാര മതങ്ങളല്ലാത്തവയെ പഠിപ്പിക്കുന്നുവെന്നും. ഗ്രീക്കോ റോമൻ ആചാരങ്ങളിൽ ഇത്ര പെട്ടെന്ന് ഒരു ഭൂതോച്ചാടനം സാധ്യമല്ല. അതിനാൽ ക്രിസ്തീയത പ്രകടമാക്കുന്ന ഈ ശക്തി അവർക്ക് അഭൂതപൂർവമാമിതം നവീനമായിരുന്നു. റോമൻ നിയമപ്രകാരം വ്യക്തിപരമായ മതങ്ങളാകാമായിരുന്നെങ്കിലും ഔദ്യോഗികമായ മതങ്ങൾ മാത്രമേ പൊതുവായി ആചരിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഇതൊരു ക്രമസമാധാന പ്രശ്നമായി കരുതപ്പെടുകയാണ്. മാത്രമല്ല, ലിദിയയുടെ സംഭവത്തിൽ സാമൂഹികമായ ഉച്ചനീചത്വങ്ങളെ ബഹിഷ്കരിക്കുന്ന ഒരു സമീപനമാണ് ക്രിസ്തീയത കാഴ്ചവെച്ചതും. അങ്ങനെ സാമൂഹികവും രാഷ്ട്രീയവുമായ വീക്ഷണകോണിൽ നിന്ന് ശ്രദ്ധിച്ചാൽ ശ്രീഹന്മാർ ചെയ്യുന്ന ഇക്കാര്യങ്ങൾ ഗൗരവതരമാണ്. അതിനാൽ അവർ തുറങ്കിലടയ്ക്കപ്പെടുകയാണ്. ഈ തടവറ ഭേദിച്ച് നാഥൻ ശ്രീഹന്മാരെ പുറത്തു കൊണ്ടുവരുന്നു. വലിയ സംഭവബഹുലമായ ഒരു ആഖ്യാനമാണിത്. അപ്പോസ്തല പ്രവർത്തനം 8-ൽ ഫിലിപ്പോസും സമറിയായും, 10-ൽ പത്രോസും കൊർനേലിയൂസും, പിന്നെ ഇതാ 16-ൽ പൗലോസും മാസിഡോണിയക്കാരും തമ്മിലുള്ള സംഗമത്തിന്റെ വേദികയുണ്ട്. നിർണായകമായ ഈ ദിശാസന്ധികളിൽ ദൈവത്തിന്റെ ആവിഷ്കാരം, എപ്പിഫനി, വിടരുന്ന മുഹൂർത്തങ്ങളുമുണ്ട്. നാം കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ അപ്പോസ്തല പ്രവർത്തനം 16:9 സഹായത്തിനായി ഒരു മാസിഡോണിയക്കാരൻ വിളിച്ചപേക്ഷിക്കുന്നതിന്റെ ദർശനം ശ്രീഹായ്ക്കുണ്ടായിരുന്നല്ലോ. അതിനാൽ ഇടവും ബലവും തിരിയാൻ അനുവദിക്കാതെ ദൈവം ശ്രീഹായുടെ വഴികളെ ഈ ദേശത്തിലേക്ക്, ഈ കർമ്മഭൂവിലേക്ക് എത്തിച്ചു നിർത്തുകയാണ്. വിഫലമായി അലഞ്ഞുതിരിഞ്ഞ അവന്റെ പ്രേക്ഷിത വഴികളെ നാഥൻ ബലപ്പെടുത്തി സുസ്ഥിരമാക്കി. ഇന്ന് സുവിശേഷം യോഹന്നാൻ 16 നാഥൻ ഇങ്ങനെ വഴികളെക്കുറിച്ചും താൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഇതുകൂടി ചേർത്ത് വായിക്കുക. മാത്രമല്ല, ദുരാത്മാവ് ബാധിച്ച പെൺകുട്ടി വിളിച്ചു പറഞ്ഞതും ഓർക്കുക, ഇവർ രക്ഷയുടെ മാർഗം നമുക്ക് കാണിച്ചു തരുന്നുവെന്ന്. വിദേശീയമായ ആരാധനാക്രമങ്ങൾ, കൾട്ട്, ഇങ്ങനെ മറ്റു ദേശങ്ങളിലേക്ക് അധിനിവേശ ഭാവത്തോടെ കടന്നു വരുന്നതിന്റെ ഒരു മട്ടിലാണ് ഈ പാഠഭാഗങ്ങൾ നമുക്ക് വായിച്ചെടുക്കാനാകുക. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തീയതയുടെ ഈ വരവ് ആ ദേശത്ത് ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ക്രിസ്തീയതയെ എതിർക്കുന്ന ഒരു പ്രവണത ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ശ്രീഹന്മാരെ തടവറ ഭേദിച്ച് ദൈവം രക്ഷിക്കുന്നു. ദൈവശക്തിയുടെ പ്രകടനമാണത്. ഭൂമി കുലുങ്ങുന്നു, തടവറ തുറക്കപ്പെടുന്നു, ചങ്ങലകൾ അഴിയുന്നു, ഇരുളിൽ അകപ്പെട്ടിരുന്നവർ വലിയ പ്രകാശത്തിലേക്ക് ഉയർന്നു വരുന്നു. തങ്ങളുടെ ചങ്ങലകളിൽ പോലും ദൈവത്തെ സ്തുതിച്ചു പാടുന്ന ശ്രീഹന്മാരുടെ വിശ്വാസ സ്ഥൈര്യത്തിനുള്ള സ്വർഗത്തിന്റെ മറുപടിയാണ് ഈ തടവറ ഭേദനം. അർദ്ധനിശ്ചയുടെ ആഴങ്ങളിൽ ദൈവം ഒരടങ്ങാത്ത നിറവായി അവരുടെ മേൽ വിടരുന്നു. അതിനെ തുടർന്ന് ഈ തടവറയുടെ മേലധികാരിയും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിച്ചുവെന്നും പറയുന്നുണ്ട്. ഭവനം, ഒയ്ക്കോസ് എന്നത് ഒരു കുടുംബം മാത്രമല്ല, കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള സാമൂഹിക പരിസരം കൂടിയാണ്. ക്രിസ്തീയത എങ്ങനെ സർവമാന ജീവിത തലങ്ങളെയും സ്പർശിച്ചു തുടങ്ങുന്നു എന്നതിന്റെ ഒരു രേഖ കൂടിയാണിത്. തടവറയിൽ നിന്നുള്ള മോചനം, എസ്കേപ്പ് ഫ്രം പ്രിസൺ. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് എ ഫിസിക്കൽ എസ്കേപ്പ്, നാഥൻ ഇവിടെ നിന്ന് കടന്നുപോകുന്നതിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. യോഹന്നാൻ 16:5 ഞാൻ പോകുന്നുവെന്ന് പറഞ്ഞിട്ടും എന്തേ നിങ്ങൾ ആരും ചോദിക്കാത്തത്, നാഥ നീ എങ്ങോട്ട് പോകുന്നുവെന്ന് ശിഷ്യരോട് നാഥൻ ചോദിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ശിഷ്യന്മാർ നേരത്തെ ഇത് ചോദിച്ചിട്ടുണ്ട്. വഴിയും സത്യവും ജീവനുമാണ് എന്ന പാഠം നാഥൻ അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാഥൻ എങ്ങോട്ട് പോകുന്നു എന്നത് ഒരു രക്ഷപ്പെടൽ എന്നല്ല അർത്ഥം. എ ഫിസിക്കൽ എസ്കേപ്പ്, സഹനത്തിന്റെ വഴികളിൽ നിന്നും ദൈവഹിതത്തിൽ നിന്നും അവൻ ഒരിക്കലും വഴിമാറി നടക്കുന്നുമില്ല, രക്ഷപ്പെട്ടോടുന്നുമില്ല. അവൻ കുരിശിൽ കിടക്കുമ്പോൾ ചുറ്റുനിന്ന് പരിഹാസികൾ പറഞ്ഞതോർക്കുമല്ലോ, നീ തന്നെ തന്നെ ഇറങ്ങി വന്ന് രക്ഷിക്കുക എന്ന്. വന്ധ്യനായ ഫുൾട്ടൺ ജേഷ്യൻ പറയും, ക്രിസ്തുവിനെ അങ്ങനെ രക്ഷിക്കുക എന്നത് അസാധ്യമാണ്. അവൻ കുരിശിൽ നിന്നിറങ്ങി വന്നാൽ രക്ഷസാധ്യമല്ല. കുരിശിൽ മരിച്ചുകൊണ്ടാണ് അവൻ നമ്മെ രക്ഷിക്കുന്നത്. ഒരമ്മയ്ക്ക് സ്വയമേവ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് കുഞ്ഞിനെ മറക്കാനാകാത്തതുപോലെ, ഒരു സൈനികന് ഓടി മറിഞ്ഞുകൊണ്ട് തന്റെ ജനത്തിന്റെ സുരക്ഷ അവഗണിക്കാനാകാത്തതുപോലെ. ഇത് ശക്തിയുടെ യുക്തിയല്ല, ബലഹീനതയുടെ യുക്തിയാണ്, ആത്മസമർപ്പണത്തിന്റെ യുക്തിയാണ്, എ ലോജിക് ഓഫ് വീക്ക്നെസ് ആൻഡ് സാക്രിഫൈസ്. നമ്മളും നാഥന്റെ ഈ വഴി പിൻചെല്ലാനായി പരിശുദ്ധാത്മാവിനെ, സഹായകനെ നമുക്ക് നൽകുകയാണ്. പരിശുദ്ധാത്മാവ്, കൗൺസിലർ, പാരാക്ലേറ്റോസ്, പ്രതിഭാഗം വക്കീലിന്റെ ചുമതലയാണിത്. ലോകം ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മുടെ സഹായത്തിനെത്തുന്നത്. അവൻ നമുക്ക് 3 കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്: അവിശ്വാസത്തിന്റെ അപകടത്തെക്കുറിച്ച്, ക്രിസ്തു നൽകുന്ന നീതീകരണത്തെക്കുറിച്ച്, ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെടുന്നതിനെക്കുറിച്ച്. നമുക്ക് 2 വഴികൾ തിരഞ്ഞെടുക്കാം വിശ്വാസ വീഥികളിൽ. ഒന്ന്, ക്രിസ്തുവിന് അനുരൂപമായിട്ട്, അതുമല്ലെങ്കിൽ ലോകാരൂപിക്ക് അനുരൂപമായിട്ട്.
ഒന്നിൽ നീതിയും മറ്റൊന്നിൽ നാശവും ഉണ്ടെന്ന് മറക്കരുത്. തീർച്ച ഇന്ന് സങ്കീർത്തനം 138. ഇതുകൊണ്ട് കഠിന വീതികളിലും ക്ലേശത്തിന്റെ വഴികളിലും ഒരുവൻ ഉയർത്തുന്ന വ്യക്തിപരമായ ഒരാഴപ്പെട്ട സ്തുതിയാണ് കുറിക്കുന്നത്. ദൈവത്തിന്റെ വചനവും വാഗ്ദാനവുമാണ് ഈ സഹന വഴികളിൽ ഒരുവനെ പിടിച്ചു നിർത്തുന്നത്. നീ എന്റെ പ്രാർത്ഥന കേട്ടു, നീ എന്നെ ശക്തിപ്പെടുത്തി. ഒരുവന്റെ അതിരത്തിൽ നിന്നുതിരുന്ന പ്രാർത്ഥന ദൈവത്തിൽ പ്രതിഫലിച്ച് ശക്തിയായി അവന് തന്നെ പുതുജീവൻ നൽകാൻ തിരിച്ചു വരികയാണ്. റീവൈറ്റലൈസേഷൻ. സങ്കീർത്തനം 138 പറയുന്നു, ദൈവം എന്നെ സംബന്ധിച്ച് തന്നെ നിയോഗങ്ങൾ പർപ്പസസ് നിവർത്തിയാക്കുന്നുവെന്ന്. ഇതുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, തന്റെ ബലഹീനതകളിൽ ദൈവം തന്റെ കൃപയുടെ വഴികൾ പൂർത്തിയാക്കിയെന്ന്. ടെലോസ് 2 കൊരിന്ത്യർ 12:9 നാം തൊട്ടുമുൻപേ കണ്ടതുപോലെ ഇതൊരു ബലഹീനതയുടെയും ആത്മസമർപ്പണത്തിന്റെയും യുക്തിയാണ്. ആ വഴികളിലൂടെയാണ് നമുക്ക് മുൻപേ നാഥൻ നടന്നേറുന്നത്. ആ വഴികളുടെ ഒടുക്കമാണ് വിമോചനത്തിന്റെ വേദിക നമുക്ക് നാഥൻ കാണിച്ചു തരുന്നത്. ഇന്ന് തടവറകളെ ഭേദിച്ചുകൊണ്ട് നാഥൻ ശിഷ്യരെ പുറത്തു കൊണ്ടുവരുന്നത് പോലെ നമുക്ക് രക്ഷയുടെ മാർഗങ്ങൾ കാണിച്ചു തരാൻ നമ്മളിൽ ഒരുവനായി ഇഴുകിച്ചേരുന്ന സർവശക്തനായ ദൈവം.